ഹൽവ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് തയ്യാറാക്കുന്നത് ഒരു പിസ്സയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഈ പിസ്സ നമുക്ക് ഓവൻ ഇല്ലാതെ എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കുന്നത് നോക്കാം. എന്റെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാൻ. താങ്ക് യു. ചിക്കൻ സോസേജ് പിസ്സയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: 1.5 കപ്പ് മൈദ, ചിക്കൻ സോസേജ് 4 എണ്ണം, തക്കാളി 3 എണ്ണം, സവോള 1, ക്യാപ്സിക്കം 1, മൊസറല്ല ചീസ് 200 ഗ്രാം, 5 ഉണക്കമുളക് 20 മിനിറ്റ് ചൂടുവെള്ളത്തിലും വിനിഗറിലും കുതിർത്തത്, 1 മുട്ടയുടെ പകുതി, ഒലിവ് ഓയിൽ 1 ടേബിൾ സ്പൂൺ, ഗാർലിക് പൗഡർ 1/2 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ ഈസ്റ്റ്, 1 ടീസ്പൂൺ ഒറിഗാനോ, 1/2 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ പഞ്ചസാര, 100 ml വെള്ളം, മസ്റ്റർഡ് സോസ് ആവശ്യത്തിന്, ബ്ലാക്കും ഗ്രീനും ഒലിവ്. പിസ്സയുടെ മാവ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. 100 ml വെള്ളത്തിൽ ഈസ്റ്റും ഉപ്പും പഞ്ചസാരയും ഒരു 20 മിനിറ്റ് ഇതുപോലെ തന്നെ വെച്ചിരിക്കാം. അപ്പോൾ ഈ വെള്ളം പൊങ്ങി വരും. ഒരു ബൗൾ എടുത്ത് അതിലേക്ക് 1.5 കപ്പ് മൈദയും ഈസ്റ്റ് ഇട്ട് പൊങ്ങിയ വെള്ളവും ഗാർലിക് പൗഡറും 1 ടീസ്പൂൺ ഒലിവ് ഓയിലും 1 മുട്ട ഫുള്ളായിട്ട് ബീറ്റ് ചെയ്തിട്ട് അതിന്റെ പകുതി. ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഈ മാവ് നല്ല സ്ട്രെച്ച് ചെയ്ത് ഒരു 10 മിനിറ്റ് നമുക്ക് കുഴച്ചെടുക്കാം. പിസ്സയുടെ മാവ് നല്ലതുപോലെ കുഴച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ കുഴച്ച് വെക്കണം. ഇതിലേക്ക് ലേശം ഒലിവ് ഓയിൽ തടവി നമുക്കൊരു 2 മണിക്കൂർ പൊങ്ങാൻ വെക്കണം. അടുത്ത സ്റ്റെപ്പ് പിസ്സ സോസ് റെഡിയാക്കാം. അതിനുവേണ്ടി തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കാം. സവോള ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. അരിഞ്ഞ തക്കാളിയും വിനിഗറും വെള്ളത്തിലും കുതിർത്ത ഉണക്കമുളകും കൂടെ മിക്സിയിൽ നമുക്ക് അരച്ചെടുക്കാം. പാൻ ചൂടാവുമ്പോൾ 2 ടീസ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് ഇരിക്കുന്ന സവോള നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അരച്ചു വെച്ച തക്കാളി മുളക് പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ ഒറിഗാനോയും ഇട്ട് കൊടുക്കാം. ഇതൊരു 5 മിനിറ്റ് വെള്ളം വറ്റിച്ചെടുക്കാം. പിസ്സ സോസ് റെഡിയായി. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. പിസ്സ സെറ്റ് ചെയ്യാനുള്ള ക്യാപ്സിക്കം റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. തക്കാളി വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. സോസേജ് വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കാം. പിസ്സയുടെ മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നും കൂടെ ഒന്ന് മയപ്പെടുത്തി എടുക്കാം. ഇതൊരു 10 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് ഒലിവ് ഓയിൽ തടവി കൊടുത്തിട്ട് നമുക്ക് പിസ്സയുടെ മാവ് ഇതിലേക്ക് പരത്തിയെടുക്കാം. കയ്യിൽ കുറച്ച് ഓയിൽ തടവി ഇത് തിന്നായിട്ട്, നടുക്കല്ല തിന്നായിട്ട് പരത്തിയും അരികത്ത് കുറച്ച് കട്ടിയായിട്ടിരിക്കണം. ഈ സ്പേസിലാണ് നമ്മൾ പിസ്സയുടെ വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കുന്നത്. പിസ്സയുടെ മാവ് നല്ലതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. അരികുകളിൽ കനം കൂടിയും നടുക്ക് കനം കുറഞ്ഞുമാണ് ഇരിക്കേണ്ടത്. ഇതിലേക്ക് നമുക്കൊരു ഫോർക്ക് വെച്ച് കുറച്ച് അമർത്തി കൊടുക്കാം. പിസ്സ പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഫോർക്ക് വെച്ച് കുത്തുന്നത്. ഇതിലേക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കിയ പിസ്സ സോസ് തേച്ച് പിടിപ്പിക്കാം. പിസ്സ സോസിന്റെ പുറത്തേക്ക് 3-4 ഡ്രോപ്സ് മസ്റ്റർഡ് സോസും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. സോസിന്റെ പുറത്തേക്ക് മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ചീസിന് മുകളിൽ വട്ടത്തിൽ കട്ട് ചെയ്ത തക്കാളി വെച്ച് കൊടുക്കാം. റൗണ്ടിൽ കട്ട് ചെയ്ത ക്യാപ്സിക്കം ഇതിന്റെ പുറത്തേക്ക് വെക്കാം. വട്ടത്തിലരിഞ്ഞ സോസേജും വെച്ച് കൊടുക്കാം. ബാക്കിയുള്ള ചീസും കൂടെ ഇതിന്റെ മുകളിലിടാം.
ഇതിന് മുകളിൽ ലേശം ഉപ്പും ഒന്നോ രണ്ടോ പിഞ്ച് ഒറിഗാനോയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഫൈനലായിട്ട് നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒലീവ്സ് ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഒലിവ് ഓയിലും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ ഒരു പാനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. ചൂട് കട്ടിയുള്ള ഒരു വലിയ പാൻ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു റിങ് എടുത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് ചൂടാവണം. ചൂടായതിന് ശേഷം നമ്മൾ പിസ്സ ഇരിക്കുന്ന ആ കേക്ക് ടിൻ എടുത്ത് ഇതിന്റെ പുറത്തോട്ട് വെക്കാം. അതിനുശേഷം ഒരു അടപ്പ് കൊണ്ട് ഇത് അടയ്ക്കാം. എന്നിട്ട് ഒരു 15 മുതൽ 20 മിനിറ്റ് സിമ്മിലിട്ടിട്ട് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ഏകദേശം 20 മിനിറ്റ് വരെ സിമ്മിൽ ഇരിക്കുമായിരുന്നു. നമുക്ക് ഈ പിസ്സ റെഡിയായോ എന്ന് നോക്കാം. ഇല്ലാതെ നമ്മൾ പാനിൽ ഉണ്ടാക്കിയ ഒരു ഹോം മെയ്ഡ് പിസ്സയാണിത്. ഈ പിസ്സ റെഡി.